മാതാജിന്നും. സുലോചന മാതാജി വീണ്ടും വന്നല്ലേ? ഇപ്പൊ കേറിയതാണോ മാതാജി? അല്ല നേരത്തെ ഉണ്ടായിരുന്നു. അത് ആ മാതാജിക്ക് ഇതിന്ന് എക്സിറ്റ് ആവാൻ അറിയില്ല, അപ്പം സംഭവിക്കുന്നതാ. അതെ മാതാജി ലെഫ്റ്റ് ആവാൻ അറിയില്ലെന്ന്. അതെ എക്സിറ്റ് ആവാൻ അറിയാത്തോണ്ട്. നമ്മുടെ രസിക മാതാജിക്ക് തലവേദന ആയതുകൊണ്ട് കയറുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതാണ് മാതാജി ഇപ്പൊ ഇല്ല. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ഇന്ന് നമ്മൾ ഈശോപനിഷത്തിലെ മന്ത്രം 12ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുന്നു. മന്ത്രം 12. ചൊല്ലിക്കോ പ്രഭു. അന്തന്തമ പ്രവിശന്തി യേ അസംഭൂതിമുപാസദ തതോ ഭൂയ വിവതേ തമോ യൗ സംഭൂത്യ രഥഃ. ഹരേ കൃഷ്ണ. മന്ത്രം 12. അന്തം തമ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ സംഭൂത്യാം രഥഃ. ഓക്കെ, അപ്പൊ നമുക്ക് മന്ത്രത്തിന്റെ വിവർത്തനത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്നലെ പറഞ്ഞല്ലോ, ഈ 12ാമത്തെ മന്ത്രം 9ാമത്തെ മന്ത്രവുമായിട്ട് നല്ല സാമ്യമുണ്ട്. വ്യത്യാസം എന്താണ് ഇവിടെ വന്നത്? 9ഉം 12ഉം തമ്മിലുള്ള വ്യത്യാസം ഏതാണ്? ഏതാണ്? അവിടെ വിദ്യ അവിദ്യ എന്നുള്ള സ്ഥലങ്ങളില് അസംഭൂതിയും സംഭൂതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവിദ്യക്ക് പകരം അസംഭൂതി, വിദ്യക്ക് പകരം സംഭൂതി. അടുത്ത മന്ത്രത്തിലും അത് തന്നെ. 10ഉം 13ഉം നോക്കുമ്പോ വിദ്യ ഉള്ളടത്ത് സംഭൂതി, സംഭവാത്മക. പിന്നെ അവിദ്യ ഉള്ളടത്ത് അസംഭൂതി. അതാണ് ഈ മന്ത്രത്തിന്റെ ഈ 2 മന്ത്രവും സിമിലർ ആണെന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ 9 തൊട്ട് 11 വരെയുള്ള മന്ത്രത്തില് നമ്മള് ജ്ഞാനവും അജ്ഞാനവും ആണ് പറഞ്ഞത്. ഇനി നമ്മൾ സംഭൂതി അസംഭൂതിയാണ്.
അപ്പൊ എന്താണ് സംഭൂതി, എന്താണ് അസംഭൂതി എന്ന് നമുക്ക് ആദ്യം മനസ്സിലാകണം. അപ്പൊ സംഭൂതി എന്ന വാക്കിന്റെ സംഭൂതി എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര നിരപേക്ഷ സത്യമാണ് സംഭൂതി. അതായത് നമ്മളുടെ പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. സ്വതന്ത്ര നിരപേക്ഷ സത്യം, സ്വതന്ത്രനാണ്, പൂർണ്ണ സ്വതന്ത്രൻ. എന്നാൽ അസംഭൂതി എന്ന് പറഞ്ഞാൽ ആശ്രയിച്ച് നിൽക്കുന്നവരാണ്, സ്വതന്ത്രരല്ല, സ്വതന്ത്രമായിട്ടൊരു നിലനിൽപ്പില്ലാത്തവരാണ് അസംഭൂതി. അതായത് ദേവന്മാർ, ദേവതകളെ ആണ് അസംഭൂതി എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? പൂർണ്ണ സ്വതന്ത്രനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ സംഭൂതി എന്ന് പറഞ്ഞാൽ ദേവന്മാരും, അസംഭൂതി എന്ന് പറഞ്ഞാൽ ആരാണ് അസംഭൂതി എന്ന് പറയുന്നത്? സോറി, അസംഭൂതി എന്ന് പറഞ്ഞാൽ ദേവന്മാരും, സംഭൂതി എന്ന് പറയുന്നത് പൂർണ്ണ സ്വതന്ത്രനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ. ഇതാണ് യഥാർത്ഥത്തിലുള്ള അർത്ഥം. ഇനി നമ്മള് കണ്ടില്ലേ, 9ാമത്തെ മന്ത്രത്തില് വിദ്യ അവിദ്യ രണ്ടിനും അർത്ഥം വേറെയാണ്. വിദ്യ എന്ന് പറഞ്ഞാൽ ഏതാണ് ഉദ്ദേശിച്ചത്? ഈ വിദ്യ അവിദ്യയുടെ അർത്ഥം ഓരോ മന്ത്രത്തിലും പല അർത്ഥങ്ങൾ വരുന്നുണ്ട് അല്ലെ? അതേപോലെ സംഭൂതി അസംഭൂതി ഈ മന്ത്രങ്ങൾ മാറുമ്പോൾ അർത്ഥത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. 9ാമത്തെ മന്ത്രത്തില് വിദ്യ അവിദ്യ എന്താന്ന് ഓർമ്മയുണ്ടോ? മിഥ്യാജ്ഞാനം വിദ്യ. വിദ്യയായിട്ടുള്ള തെറ്റായിട്ടുള്ള ജ്ഞാനം അല്ലെ? ആത്മീയ ജ്ഞാനം തെറ്റായിട്ട് ഉപയോഗിക്കുന്നതാണ് അവിദ്യ. വിദ്യ എന്ന് പറഞ്ഞാൽ വിദ്യ. അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞത. ഭൗതികമായിട്ടുള്ള ജ്ഞാനം മാത്രം, ആത്മീയമായിട്ടുള്ള ജ്ഞാനം ഒന്നും ഇല്ലാത്തതാണ് അവിദ്യ അല്ല. അവിദ്യയും വിദ്യയും അതാണ്. അതുപോലെ സംഭൂതി അസംഭൂതി എന്ന് ഈ മന്ത്രത്തിൽ പറയുന്ന അസംഭൂതി എന്ന് പറഞ്ഞാൽ ദേവതകൾ, ഉപദേവന്മാര്, മറ്റു ദേവീദേവന്മാരില്ലേ, ഡെമി ഗോഡ്സ്, അതാണ് അസംഭൂതി. ഇനി സംഭൂതി എന്ന് പറഞ്ഞാൽ അവ്യക്തമായ പരമസത്യം, അവ്യക്തമായിട്ടുള്ള പരമസത്യം. അതായത് ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ അംഗീകരിക്കുന്നില്ല, അവ്യക്തമായിട്ട് മാത്രം പരമസത്യത്തെ അംഗീകരിക്കുന്നതാണ് സംഭൂതി. ഈ മന്ത്രത്തിലെ സംഭൂതിയുടെ അർത്ഥം അതാണ്. ശരിക്കുമുള്ള സംഭൂതിയുടെ അർത്ഥം പൂർണ്ണ സ്വതന്ത്രനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ ഈ മന്ത്രത്തിൽ വരുമ്പോ അസംഭൂതി എന്ന് പറഞ്ഞാൽ ദേവന്മാരും, സംഭൂതി എന്ന് പറഞ്ഞാൽ അവ്യക്തമായിട്ടുള്ള പരമ സത്യത്തെയാണ്. അതായത് അതിന്റെ ബ്രാക്കറ്റ് നമുക്ക് കൊടുക്കാം, പരമപുരുഷനെ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ തിരസ്കരിക്കുന്നവരാണ് അവർ, ഭഗവാന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കാത്തവരാണ്, പരമപുരുഷന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കാത്തവരാണ് ഈ സംഭൂതി. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദേവതകളെ ആരാധിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അജ്ഞതയുടെ ഇരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കുന്നു. അതിലും കൂടുതൽ അവ്യക്തിഗത പരമാധികാരത്തെ ആരാധിക്കുന്നവരും എത്തുന്നു. അപ്പൊ ദേവന്മാരെ ഉപാസിക്കുന്നവര് ഇരുളടഞ്ഞ മേഖലയിൽ എത്തുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ എന്തായിരുന്നു? അവിദ്യ അഭ്യസിക്കുന്നവർ ഇരുട്ടിൽ പോകും, വിദ്യ അഭ്യസിക്കുന്നവർ അതിലും ഇരുട്ടിൽ പോകും. അവിടെ വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള മിഥ്യയായിട്ടുള്ള ജ്ഞാനമാണ് അല്ലെ? അപ്പൊ അതേപോലെ ഇവിടെ സംഭൂതിയെ ആരാധിക്കുന്നവരും ഏറ്റവും അന്ധകാരത്തിൽ പോകും. അപ്പൊ ഇവിടെ പറയുന്ന സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? നിരാകാര, അവ്യക്തമായിട്ടുള്ള നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവരാണ്. ഉണ്ടോ? അപ്പൊ ഈ ഉദ്ദേശിക്കുന്ന ആരെയാ? നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? മായാവാദികളെയാണോ? മായാവാദികളും ഉണ്ട്, വേറൊരു കൂട്ടരുടെ ഉണ്ടല്ലോ, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവര്, നിരീശ്വരവാദി. നിരീശ്വരവാദികളല്ല. ഞാൻ അവ്യക്തവാദികൾ. എന്തോ പ്രഭു? അവ്യക്തവാദികൾ. ബ്രഹ്മവാദികൾ. അപ്പൊ ബ്രഹ്മവാദികളും മായാവാദികളും ഈ 2 കൂട്ടരാണ്
നിരാകാര പരമാധികാരത്തെ ആരാധിക്കുന്നവർ. അപ്പൊ ഇവർ രണ്ടു കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം എന്താ? ബ്രഹ്മവാദിയും മായാവാദിയും തമ്മിലുള്ള വ്യത്യാസം. മായാവതി താനും നാരായണൻ എന്ന് വിശ്വസിക്കുന്നു. കറക്റ്റ്. ബ്രഹ്മവാദി ഭഗവാനിൽ ലയിക്കുന്നു. ബ്രഹ്മജ്യോതിയിൽ ബ്രഹ്മസാക്ഷാത്കാരം ലയിക്കാൻ മാത്രം ആഗ്രഹിക്കുന്നു. കിട്ടിയവരാണ്. അവർക്ക് അത്രേ അറിയത്തുള്ളൂ. അവര് പക്ഷെ ഭഗവാനെ ഒഫൻഡ് ചെയ്യുന്നില്ല, അവര് അപരാധം ചെയ്യുന്നില്ല. ഞാൻ നാരായണനെന്ന് പറയുന്നില്ല. അവർക്ക് ആത്മസാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം വരെ അറിയത്തുള്ളൂ. അവരൊരിക്കലും ഭഗവാന്റെ രൂപം ഇല്ല എന്ന് നിരാകരിക്കുന്നില്ല. പക്ഷെ അവർക്കത് അറിഞ്ഞൂടാ, അതുകൊണ്ട് അവര് അതിലേക്ക് പോകുന്നില്ല. ഇത്ര വരെ അവർക്ക് അറിയത്തുള്ളൂ. അവരുടെ സാക്ഷാത്കാരം അവിടം വരെ ആയിട്ടേ ഉള്ളൂ. അതാണ് ബ്രഹ്മവാദികൾ. പക്ഷെ മായാവാദികളെയാണ് സൂക്ഷിക്കേണ്ടത്. ഈ പറയുന്നതിൽ മെയിൻ ആയിട്ട് മായാവാദികളെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രഭാതര് ഈ ഭാവാർത്ഥത്തിൽ പറയുമ്പോൾ അത് കൂടുതലും മായാവാദികൾ. കാരണം ഇന്ന് നമ്മുടെ ലോകത്തിലുള്ള ഈ ഇസ്കോണിലല്ലാത്ത മറ്റ് ആത്മീയ സംഘടനയിലുള്ളവർ, ഈ പരമ്പരയിൽ കൂടെ വരാത്തവർ മിക്കതും മായാവാദികളാണ്. ബ്രഹ്മവാദികളെ അങ്ങനെ കാണാറില്ല, ബ്രഹ്മസാക്ഷാത്കാരം കിട്ടിയവർ എന്ന് പറഞ്ഞ്. കാരണം ശങ്കരാചാര്യരുടെ ഈ ഫിലോസഫി, അതിന്റെ ഇൻഫ്ലുവൻസ് കാരണം കൂടുതലും മായാവാദികളാണുള്ളത്. അതായത് നമ്മൾ നാരായണനാണ്, ഭഗവാന്റെ വ്യക്തിത്വത്തെ നിരാകരിച്ച് ഭഗവാനായി മാറാമെന്നുള്ള താല്പര്യത്തോടെ ആരാധനകൾക്ക് ചെയ്യുന്നവരാണ് മായാവാദികൾ. അപ്പൊ ഈ രണ്ടു കൂട്ടരെ എങ്ങോട്ട് പോകുന്ന പറയുന്ന, അവര് കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകും. ദേവന്മാരെ ഉപാസിക്കുന്നവരും അന്ധകാരത്തിൽ പോകുന്നു. എന്നാൽ അതിലും കൂടുതൽ അന്ധകാരത്തിൽ പോകുന്നതാണ് ഈ നിരാകാര സത്യത്തെ ആരാധിക്കുന്നവർ. ദേവതകളെ ആരാധിക്കുകയും അവരുടെ ഭൗതിക ഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരാൾ ഇപ്പോഴും പ്രപഞ്ചത്തിന്റെ ഇരുണ്ട പ്രദേശത്ത് തുടരുന്നു എന്ന് ശ്രീ ഈശോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ ഭീമാകാരമായ ഭൗതിക ഘടകങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് ഭാവാർത്ഥത്തിൽ കാണാം എന്താണ് അസംഭൂതി, എന്താണ് സംഭൂതി. എന്താണ് അസംഭൂതി? സംസ്കൃത പദം ഒന്ന് വായിക്കാമോ ആരെങ്കിലും? ആദ്യത്തെ ഭാവാർത്ഥത്തിലെ ആദ്യത്തെ പാരഗ്രാഫ് വായിച്ചോളൂ ബ്രോ. അസംഭൂതി എന്ന സംസ്കൃത പദം സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. ഭഗവത്ഗീതയിൽ 10:2 പരമപുരുഷൻ ശ്രീകൃഷ്ണൻ പറയുന്നു, നമേവിതു സുരഗണാം പ്രഭവം മഹർഷയ അഹമാദിർ ഹി ദേവാനാം മഹർഷീണാം ച സർവശാം. എൻ്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെയെല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഇപ്രകാരം ദേവന്മാർക്കും യോഗികൾക്കും എന്നാൽ നൽകിയിരിക്കുന്ന ശക്തികളുടെ എല്ലാം മൂലകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അവർക്ക് മഹത്തായ ശക്തികളുണ്ടെങ്കിലും അവ പരിമിതമാകയാൽ ഭഗവാൻ തൻ്റെ അന്തരംഗ ശക്തിയാൽ ഒരു മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ അവർക്ക് പ്രയാസമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ 10ാമത്തെ ഭഗവത്ഗീതയില് 10:2 പറയുന്നു അല്ലെ. അപ്പം ദേവന്മാർക്കും ഋഷിമാർക്ക് പോലും ആ പരമസത്യത്തെ മനസ്സിലാക്കാൻ പറ്റില്ല. ആ സംഭൂതി എത്ര വലുതാണ് എന്ന് പറയുന്നു. മഹത്തായ ശക്തികൾ ഉണ്ടെങ്കിലും അവ പരിമിതമാകിയാൽ ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയാൽ ഒരു മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ അവർക്ക് പ്രയാസമാണ്. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ വരുമ്പോൾ ഒരു സാധാരണ വ്യക്തിയായിട്ടാണ് അവർക്ക് മനസ്സിലാവുന്നില്ല ഇത് എങ്ങനെ വന്നു. പക്ഷെ ആ അന്തരംഗ ശക്തിയോടുകൂടി ഭഗവാൻ ആത്മീയ അതീന്ദ്രിയമായ തന്നെയാണ് ഇവിടെ അവതരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അവർക്കും സാധിക്കുന്നില്ല. അപ്പൊ ഈ ഒരു മന്ത്രത്തിൽ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത് ഇതാണ്, പരമസത്യം മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും സാധിക്കുന്നില്ല. ഇനി രണ്ടാമത് പറയുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടെ പോകും? അന്ധകാരത്തിൽ പോകും. എന്നാൽ
അപ്പം ഭഗവാൻ ഈ ദേവന്മാരെ ആരാധിക്കുന്നവരെ മൂഢരായിട്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ ഞാൻ കേൾക്കാം പറയുന്നത്? മാതാജി, മാതാജി കേൾക്കാം. ഇടയ്ക്ക് കേൾക്കാല്ലേ? വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്. അത് എന്റെ ആ, കുഴപ്പമാണോന്ന് അറിയില്ല. എനിക്ക് ആ, വോയിസ് ഇടയ്ക്ക് ബ്രേക്ക്. ഇതിനകത്ത് അൺസ്റ്റേബിൾ എന്ന് കാണിച്ചു, അതാണ് എനിക്കൊരു ഡൗട്ട് തോന്നിയത്. എല്ലാവരുടെയും വീഡിയോ എനിക്ക് സ്റ്റക്കായിട്ടാണ് കണ്ടത്. ഓക്കെ, ഞാൻ ഓക്കെ ആണോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓക്കെയാണ്. ഹരേ രാമ മാതാജി ഹരേ ഹരേ. ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ. അപ്പോ ഇനി ആ, ദേവന്മാരെ ആരാധിക്കുന്നവർ രണ്ട് തരമുണ്ട്. ഒന്ന്, ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ എല്ലാരെയും ഒരുപോലെ കാണുന്നവർ, അല്ലാതെ എല്ലാ ദേവന്മാരും ഞാൻ ആരാധിക്കുന്ന ദേവനാണ് പരമസത്യം, ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്നവർ. ചിലര് എന്താണ്, ഗണപതിയെ ആരാധിക്കുന്നവരുണ്ടാവും. അപ്പൊ ഗണപതിയെ ആരാധിക്കുന്ന അവരെ സംബന്ധിച്ച് ഗണപതിയാണ് എല്ലാത്തിലും വലുത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ദേവന്മാരോട് ഇഷ്ടമുണ്ട്. ആ ദേവന്മാരാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലുത്. എല്ലാവരും ഒന്ന് തന്നെ ആണല്ലോ, പക്ഷെ എനിക്ക് വലുത് ഈ ദേവനാണ്, ഇങ്ങനെ ചിന്തിക്കുന്നവർ ഒരു തരം എന്താണ്, അന്യദേവന്മാരെ ആരാധിക്കുന്നവരാണ്. ഇനി രണ്ടാമത്തെ കൂട്ടരായിട്ടുള്ളവരുണ്ട്. അവർക്കറിയാം പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ളത് ഭഗവാൻ കൃഷ്ണനാന്ന് അറിയാം. എന്നാൽ പോലും അവര് മറ്റു ദേവി ദേവന്മാരെ സൈഡിലൂടെ ആരാധിക്കും. അങ്ങനെയുള്ള പലരും നമ്മളുടെ സംഘടനയിലും ഉണ്ട്. ഈവൻ ദീക്ഷ എടുത്തിട്ട് പോലും മറ്റ് ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. കാരണം പൂർണ്ണമായിട്ടുള്ള ആ ഒരു കൺവിൻസ്ഡ് ആവാത്തത് കൊണ്ടാണ്, പ്രഭുപാദയുടെ ബുക്സ് നന്നായിട്ട് വായിക്കാതെയും ആ സത്യം മനസ്സിലാക്കാത്തത് കൊണ്ട് അതുകൊണ്ടാണ് അവര് കൂടുതലും അതായത് ദീക്ഷ എടുത്താൽ നമ്മൾ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് എന്നറിയാമെങ്കിലും മറ്റ് ദേവന്മാർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ച് പല മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് തീർത്ഥയാത്രകളൊക്കെ പോകാറുണ്ട്. തീർത്ഥയാത്ര എന്ന പേരിൽ മറ്റ് ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്. ആ കൂട്ടരെയും ദേവന്മാരെ ആരാധിക്കുന്ന മൂഢന്മാർ എന്നാണ്. അവരെ വൈഷ്ണവരായിട്ട് കൂട്ടിയിട്ടില്ല. ഇപ്പം അതായത് ഇപ്പം ഓൾട്ടറിൽ എടുക്കുമ്പോൾ തന്നെ ഭഗവാനെ സെന്ററിൽ വെക്കും, പക്ഷെ കൂട്ടത്തില് മറ്റ് ദേവന്മാരുടെ ഫോട്ടോസും കൂടെ വെക്കുക. അപ്പൊ ഈ കൂട്ടരൊന്നും വൈഷ്ണവരായിട്ട് കൂട്ടിയിട്ടില്ല. അപ്പൊ ഈ രണ്ട് തരം ആൾക്കാർ, ഒന്ന് എല്ലാ ദേവന്മാരെയും ഒരുപോലെ കണ്ട് അവനവൻ ആരാധിക്കുന്ന ആരാണോ അവനാണ് ഏറ്റവും വലിയ പരമസത്യം എന്ന് ചിന്തിക്കുന്നവരും, പരമസത്യമായിട്ടുള്ളത് ഭഗവാൻ കൃഷ്ണനാണെന്ന് അറിയാം എങ്കിലും മറ്റു ദേവന്മാരെയും കൂടെ ആരാധിക്കുന്നു. അങ്ങനെയുള്ളവരും വൈഷ്ണവരല്ല. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോ പ്രഭു. അതെ, നമ്മളിപ്പോ അങ്ങനെ പറയുമ്പോ ഇപ്പോ നമ്മള് ഒരു ടെമ്പിളിൽ പോകുന്നു, പക്ഷെ നമ്മളുടെ പ്രാർത്ഥന വന്നിട്ട് ഭഗവത് പ്രേമത്തിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ അങ്ങനെ ആ ടെമ്പിളിൽ പോകുന്നതിനോടും എതിർപ്പ് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് നമ്മള് എപ്പോഴും അവിടെ പോവുക അങ്ങനെ പറയുന്നില്ല. പക്ഷെ നമ്മളെ എല്ലാ ദേവന്മാരെ കാണുന്നത് പരമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ സേവനം ചെയ്യുന്ന ഭക്തരായിട്ടാണ് മറ്റു ദേവന്മാരെ കാണുന്നത്. പരമസത്യമായിട്ട് കാണുന്നില്ല. അപ്പൊ ആ ഭക്തൻ, നമ്മളെക്കാളും ഉയർന്ന ഭക്തരാണ് അവര്. അപ്പൊ ആ ഭക്തരോട് നമ്മൾ യാചിക്കുന്നു, എന്റെ ഭക്തി ഉയരാനായിട്ട് പ്രാർത്ഥിക്കുന്നു, ആ പ്രേമത്തിലെത്താൻ പ്രാർത്ഥിക്കുന്നു. അതിന് പ്രശ്നമില്ല. പക്ഷെ ചില വ്യക്തികള് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് അവർക്ക് പേടിയാണ് അവിടെ ഈ ദേവനെയും കൂടെ പ്രാർത്ഥിക്കുക. അതായത് ഭൗതികമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമോ, ഭഗവാനെ ആരാധിക്കും, കൂടെ സൈഡിലൂടെ മറ്റ് ഇന്ദ്രിയ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി ഇങ്ങനെ അവിടെയുള്ള പൂജകളും കാര്യങ്ങളും ചെയ്യുന്നു. അതൊക്കെ ചെയ്യുന്നത് ശരിക്കുമുള്ള ശുദ്ധമായിട്ടുള്ള ഒരു വൈഷ്ണവ തത്വമല്ല. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവരെയും മറ്റ് ദേവന്മാരെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിലാണ് കാണുന്നത്. ഓക്കെ. അപ്പൊ ഇപ്പം നമ്മൾ വിചാരിക്കും, അപ്പൊ ഭഗവത്ഗീതയിലൊക്കെ മറ്റ് ദേവന്മാരെ ആരാധിക്കുന്നതിനെ നിരാകരിക്കുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലും ഉപദേവന്മാരെ ആരാധിക്കുന്നതെ കളയുകയാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? കാരണം
ഈ പറഞ്ഞോ പറഞ്ഞോ പ്രഭു, ആരോ പറയാനായിട്ട് വന്നല്ലോ, പറഞ്ഞോ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല മാതാജി, ഒന്നും പറഞ്ഞില്ല. ഓക്കെ ഓക്കെ. അപ്പൊ അതെന്താന്ന് വെച്ചാല് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ശാശ്വതമായിട്ടുള്ള, നമ്മളുടെ എറ്റേണൽ ആയിട്ടുള്ള സത്യമാണ്. ആ പരമസത്യത്തെ കുറിച്ചാണ്. ഈ ദേവന്മാരും മറ്റു ദേവീദേവന്മാരും എല്ലാരും എന്താണ്? താൽക്കാലികമാണ്. അപ്പൊ ദേവന്മാര് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും താൽക്കാലിക സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ വേദങ്ങള് നമുക്ക് താൽക്കാലികമായിട്ടുള്ള ഈ ലോകത്ത് എങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കാം, അതിനു വേണ്ടിയുള്ള ദേവീ ദേവ ആരാധനയെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശാശ്വതമായിട്ടുള്ള ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അടുത്ത് പോകുന്ന സന്ദേശമാണ് തരുന്നത്. ഇപ്പം ഇന്ദ്രൻ എന്ന് പറഞ്ഞാല് അതൊരു സ്ഥാനമാണ്, അല്ലെ? ഒരു വ്യക്തിയല്ല. അതായത് ഒരു ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് പല വ്യക്തികൾ ഇരിക്കുന്ന പോലെ ഇന്ദ്രൻ എന്നുള്ള സ്ഥാനത്ത് പല വ്യക്തികൾ വരും. ആ വ്യക്തികളെല്ലാം താൽക്കാലികമാണ്. അതെല്ലാം ഭൗതിക ലോകത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൗതിക ലോകം തന്നെ താൽക്കാലികമാണ്. അതുകൊണ്ട് ഈ ശാസ്ത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെ ശാശ്വതമായിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് ആ ഒരു ജീവിതം നയിക്കാം. നമ്മളുടെ ലക്ഷ്യം ആ എറ്റേണൽ ആയിട്ടുള്ള അതുകൊണ്ട് ടെമ്പററി ആയിട്ടുള്ള താൽക്കാലികമായിട്ടുള്ളതിനെ എല്ലാം നിരസിക്കുകയാണ് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതം. ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ മറ്റു ദേവീദേവന്മാരെ ആരാധിക്കാൻ പോകുന്നത്? കൂടുതൽ ആൾക്കാരും അങ്ങോട്ട് പോകുന്നതിന് കാരണം എന്താ? മെയിൻ ഭഗവാനെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ വേണ്ടി. അവരുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കിട്ടണം. അവർക്ക് ആ ടെമ്പററി ആയിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ മാറണം. അപ്പം ശാശ്വതമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അതൊക്കെ അത് പറഞ്ഞു കൊടുത്താൽ പോലും അവർക്ക് അതിൽ താല്പര്യമില്ല. അതായത് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നമോ എന്തെങ്കിലും ലീഗൽ കേസുകളോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ മാറി, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ദേവീദേവന്മാരെ അടുത്ത് ചെല്ലുകയാണ്, പെട്ടെന്ന് അതിനൊരു സൊല്യൂഷൻ. എന്നാൽ ശാശ്വതമായിട്ട് എപ്പോഴും ഉള്ള ആ പ്രോബ്ലം എന്താണ്? ജന്മമൃത്യു ജരാവ്യാധിയെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. താൽക്കാലികമായിട്ടുള്ള ഹരേ കൃഷ്ണ. കേൾക്കുന്നത് മാതാജി. മനോജ് പ്രഭു ആണോ വായിക്കുന്നത്? അല്ല, ഒന്നും കേട്ടില്ല. ഒന്നും കേട്ടില്ല. ഇല്ല മാതാജി, എന്നാ പറഞ്ഞു കേട്ടില്ലായിരുന്നു. അതെയോ? എവിടം വരെ കേട്ടത് പ്രഭു? ഒന്നും വായിക്കാൻ പറഞ്ഞതേ ഇല്ല. മാതാജി ഇപ്പൊ പറഞ്ഞു, അവർക്ക് ശാശ്വതമായ ജന്മമൃത്യു ജരാവ്യാധി ഇല്ലാതൊക്കെ അവർ അറിയുന്നില്ല, അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഓക്കെ ഓക്കെ, അത്രയാണ് കേട്ടത് അല്ലേ? അപ്പൊ ശാശ്വതമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് ഈ താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റുക, അത്ര മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് മറ്റ് ദേവീദേവന്മാരുടെ അടുത്ത് പോകുന്നത്. അപ്പൊ ആ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് നമുക്ക് ആ ശാശ്വതമായിട്ടുള്ള എറ്റേണൽ ലൈഫ് കിട്ടാൻ വേണ്ടിയാണ് ഭഗവത്ഗീത ശ്രീമദ് ഭാഗവതം നമ്മളെ ഉപദേശിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് വായിക്കാം. നിരവധി തത്വചിന്തകരും ആരെല്ലാം ഒന്ന് വായിക്കാമോ? നിരവധി തത്വചിന്തകരും ഋഷികളും യോഗികളും അവരുടെ നിസ്സാര ബുദ്ധി കൊണ്ട് നിരപേക്ഷമായതിനെ ആപേക്ഷികമായതിൽ നിന്ന് വേർതിരിച്ചറിയാൻ ശ്രമിക്കുന്നു. ഇത് നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള നിഷേധാത്മകമായ ധാരണയിൽ മാത്രമേ എത്തിക്കുകയുള്ളൂ, സാക്ഷാത്കരിക്കാൻ സഹായിക്കുകയില്ല. നിഷേധത്തിലൂടെയുള്ള നിരപേക്ഷതയുടെ നിർവചനം പൂർണ്ണമല്ല. അങ്ങനെയുള്ള നിഷേധ നിർവചനം സ്വന്തമായുള്ളൊരു സങ്കല്പം രൂപപ്പെടാൻ ഇടയാക്കുന്നു. അങ്ങനെ നിരപേക്ഷ സത്യം രൂപരഹിതവും നിർഗുണവുമായിരിക്കണമെന്ന് സ്വയം സങ്കല്പിക്കുന്നു. നിരപേക്ഷമായതിനെ ഇങ്ങനെ ഗ്രഹിക്കുന്നതിലൂടെ ഒരുവന് പരമാവധി നിരാകാര ബ്രഹ്മജ്യോതിസിൽ എത്തിച്ചേരാം.
പക്ഷെ വീണ്ടും മുന്നേറി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരാൻ കഴിയുകയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പരമപുരുഷനായിട്ടുള്ള ഭഗവാനിൽ എത്താൻ സാധിക്കില്ല അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാടിലാണ് കാര്യങ്ങൾ കാണുന്നത്. അതുപോലെയാണ് ഈ മായാവാദികളുടെ കാഴ്ചപ്പാട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും. ചിലർക്ക് സദ്യയോടായിരിക്കും, നല്ല സദ്യയായിരുന്നു എന്ന് പറയും. ചിലർ പറയും ഇവിടെ ഉള്ള നല്ല ഡ്രസ്സ് എല്ലാവരും കല്യാണത്തിന് പോകുമ്പോൾ നല്ല സാരി, പട്ടുസാരി ഒക്കെ ഉടുത്തു പോകുമ്പോൾ അവരുടെ എല്ലാം നല്ല ഡ്രസ്സായിരുന്നു എന്ന് പറയും. ചിലർക്ക് അവിടെയുള്ള കച്ചേരി ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഈ ലോകത്തിനെ എല്ലാവരും അവരവരുടെ കാഴ്ചപ്പാടിലൂടെ കാണുകയാണ്. അപ്പൊ നമ്മളുടെ കാഴ്ചപ്പാടിനനുസരിച്ചേ നമുക്ക് ഈ ലോകത്തെ ആ ഒരു ഡിഗ്രിയിൽ കാണാൻ പറ്റത്തുള്ളൂ. അത്രയും നമുക്ക് പറ്റുന്നുള്ളൂ. അപ്പം മാക്സിമം ചില കാരണങ്ങൾ കൊണ്ട് അവർ ബ്രഹ്മജ്യോതി വരെ എത്താം. പക്ഷെ ഭഗവാനെ അറിയണമെങ്കിൽ നിരപേക്ഷ സത്യമായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ആ ഭഗവാനെ അറിയണമെങ്കിൽ അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ നമുക്ക് പറ്റും. ഭഗവാന്റെയും ഭഗവത് ഭക്തരുടെയും കാരുണ്യം കൊണ്ടേ നമുക്ക് ആ തലത്തിലേക്ക് നമ്മളുടെ കാഴ്ചപ്പാടിനെ മാറ്റാൻ സാധിക്കുള്ളൂ. നമ്മളുടെ തന്നെ ശക്തി കൊണ്ട്, നമ്മളുടെ കഴിവുകൾ കൊണ്ടൊന്നും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മളിപ്പോ ഭഗവാന് രൂപമില്ല എന്നുള്ള തലത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അത് ഭഗവാനോട് ചെയ്യുന്ന ഒരു അപരാധമാണ്. ഈ യോഗികളും ജ്ഞാനികളും ചെയ്യുന്ന വലിയൊരു വീഴ്ചയാണത്. ഭഗവാന് രൂപമില്ല, ആ രൂപമില്ലാത്ത അവസ്ഥയാണ് വലുത് എന്ന് ചിന്തിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് വൈകുണ്ഠ ലോകവും ആത്മീയ ലോകവും. അപ്പോൾ നമ്മളുടെ കാഴ്ചപ്പാടിന് അപ്പുറമായിട്ട് എങ്ങനെ ആ പരമസത്യത്തെ മനസ്സിലാക്കാം, അതിന് നമ്മൾ ആ ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ ഈ ഭൗതിക ലോകത്തിനപ്പുറമുള്ള ആ പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കൂ. ഭക്തി ചെയ്യാനായിട്ട് നമ്മളെ ആരാ സഹായിക്കുക? ഭഗവാന്റെ ഭക്തന്മാർ. ആ ഭക്തന്മാരിൽ നിന്ന് ഉപദേശം കേട്ട് നമ്മൾ ആ ഭക്തിയുത സേവനം ചെയ്താൽ നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാട് മാറ്റി ഭഗവാനെ മനസ്സിലാക്കുന്ന തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? പരമനിരപേക്ഷ സത്യം. നേരത്തെ ലീന മാതാജിയാണോ വായിക്കാൻ തുടങ്ങിയത്? അല്ലേ? വായിച്ചോ. പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണെന്നും നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരമാണെന്നും സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ അംശാവിഷ്കാരമാണെന്നും ഇത്തരം മാനസിക ഊഹാപോഹക്കാർ മനസ്സിലാക്കുന്നില്ല. കൃഷ്ണനെ തന്റെ ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ, അതായത് സത് ചിത് ആനന്ദ അതീന്ദ്രിയ ഗുണങ്ങളടങ്ങിയ ആത്മീയ രൂപമുണ്ടെന്നും അവരറിയുന്നില്ല. അദ്ദേഹത്തെ ആശ്രയിച്ചു നിൽക്കുന്ന ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായും ബ്രഹ്മജ്യോതിക നിരപേക്ഷ സത്യമായും കരുതുന്നു. എന്നാൽ കൃഷ്ണഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും. അങ്ങനെയുള്ള ഭക്തന്മാർ സകലത്തിന്റെയും ഉദ്ഭവസ്ഥാനമായ കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇപ്പൊ കൃഷ്ണന് തന്റെ ശാശ്വതവും ജ്ഞാനപൂർവ്വം ആനന്ദപൂർവമായ അതീന്ദ്രിയ ഗുണങ്ങൾ അടങ്ങിയ ആത്മീയ രൂപമുണ്ടെന്ന് മറ്റവർക്ക് അറിയില്ല. അപ്പൊ അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കാണുകയാണ്. ബ്രഹ്മജ്യോതിയാണ് നിരപേക്ഷ സത്യമായി കരുതുന്നത്. ആ ലെവല് വരെ അവർക്ക് എത്തുന്നുള്ളൂ. എന്നാൽ ആ അദ്ദേഹത്തിനെ അറിയണമെങ്കിൽ ഭക്തന്മാർക്ക് ഭക്തി കൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. സകലതിൻ്റെ ഉത്ഭവസ്ഥാനമായ കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തിലാണ് നമ്മൾ ഏർപ്പെടേണ്ടത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണം, ഭഗവത് ഭക്തരുടെ കാരുണ്യം വേണം. എന്നാലേ ആ തലത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ മായാവാദികൾ ശരിക്കും അവര് ചിന്തിക്കുന്നത് ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്നാണ്. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല
അവർ ശരിക്കും ഒരു അപരാധമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ കൂടുതൽ അന്ധകാരത്തിൽ പോകുമെന്നാണ് ഈ ശ്ലോകത്തിൽ, അല്ല, ഈ മന്ത്രത്തിൽ, ഈശോപനത്തിലെ ഈ മന്ത്രത്തിൽ അങ്ങനെയുള്ളവർ കൂടുതൽ അന്ധകാരത്തിലേക്കാണ് വീണു പോവുക. ഭഗവാന് ഈ ഇവിടെ ഭൗതിക ലോകത്ത് ഒരു രൂപമെടുക്കുമ്പോൾ മായയാൽ ബന്ധിക്കപ്പെട്ട ഒരു രൂപമായിരിക്കും എടുക്കുന്നതെന്നും ശരിക്കും രൂപമില്ല, അരൂപിയാണെന്നും ഒക്കെ പറയുന്നത് ആ വ്യക്തിത്വത്തെ, ഭഗവാൻ എന്ന വ്യക്തിത്വത്തെ തന്നെ അവരില്ലാതാക്കുകയാണ്. ഇനി അടുത്ത പാരഗ്രാഫ്. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ പ്രഭു. ഹരീഷ്. ആര് മാതാജിയാണോ പ്രഭു? ആരാണ് വായിച്ചോളൂ. ആ, മാതാജി വായിച്ചോളാൻ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നുവെന്ന് ഭഗവത്ഗീത 7:20-23 പറയുന്നു. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട് ബുദ്ധിഹീനരായവർ ഭൗതിക വാച്ഛകളുടെ ക്ഷണിക സാഫല്യത്തിനായി ദേവന്മാരെ ആശ്രയിക്കുന്നു. ജീവാത്മാവ് ഭൗതിക ബന്ധനത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഇതിൽ നിന്ന് മോചിതനായാൽ മാത്രമേ ശാശ്വതാനന്ദവും അനശ്വരതയും ജ്ഞാനവും നിലനിൽക്കുന്ന ആത്മീയ തലത്തെ പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ നാം ദുരിതങ്ങളുടെ താൽക്കാലിക മോചനം നേടുന്നതിനായി ആശ്രിതരായ ദേവന്മാരെ ആരാധിക്കേണ്ടതില്ലെന്നും അവർക്ക് താൽക്കാലിക ക്ഷേമം മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂവെന്നും ഈശോപനിഷത്ത് നമ്മെ ഉപദേശിക്കുന്നു. മറിച്ച് സർവരുടെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായ പരമദിവ്യോത്തമ പുരുഷനെ, കൃഷ്ണനെയാണ് നാം ആരാധിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ദേവന്മാര് താൽക്കാലികമാണ്, ദേവന്മാര് തരുന്ന വരങ്ങളും താൽക്കാലികമാണ്. അപ്പൊ എന്തുകൊണ്ട് താൽക്കാലികമായ കാര്യത്തിൽ നിൽക്കുന്നു? നമുക്ക് പെർമനന്റ് ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ടെമ്പററി സൊല്യൂഷന്റെ പുറകെ എന്തിനാണ് പോകുന്നത്? അതാണ് പ്രഭുപാദർ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ അന്ധകാരത്തിൽ തന്നെ നിൽക്കും എന്ന് പറഞ്ഞാൽ അവര് ഭൗതിക ലോകത്ത് തന്നെ നിൽക്കും. അല്ലെ, യാന്തി ദേവാവൃതാൻ ദേവൻ പിതൃയാന്തി പിതൃവൃതാൻ ഭൂതാനി യാന്തി ഭൂതേജ്യ. ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരുടെ അടുത്ത് പോകും. അപ്പൊ ദേവന്മാര് നിൽക്കുന്ന സ്ഥലവും ഈ ഭൗതിക ലോകം, അന്ധകാരമുള്ള ഈ ഭൗതിക ലോകത്താണ്, താൽക്കാലിക ലോകത്താണ്. അപ്പൊ നമ്മൾ അവിടെ ആരാധിക്കുമ്പോൾ ആ ലോകത്ത് നമ്മളും അന്ധകാരത്തിൽ തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ദേവന്മാരെ ആരാധിച്ചാലും നമ്മൾ അന്ധകാരത്തിൽ നിൽക്കും എന്ന് പറയുന്നത്. അപ്പം വളരെ ശക്തമായിട്ടുള്ള ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണ്, ഇന്ദ്രിയങ്ങളെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയാണ് ഈ ദേവന്മാരെ എല്ലാവരും ആരാധിക്കുന്നത്, അവരുടെ താൽക്കാലിക പ്രശ്നങ്ങൾക്ക് ഒരു ശമനം കിട്ടാനായിട്ട്. ഇപ്പം എന്താ, ചന്ദ്രനെ ആരാധിക്കുന്നവർക്ക് ചന്ദ്രലോകത്ത് പോവാം, സൂര്യദേവനെ ആരാധിക്കുന്നവർ സൂര്യദേവന്റെ ലോകത്ത് പോകും, ദേവന്മാരെ ആരാധിച്ചാൽ അവിടെ പോകാം. ഇതെല്ലാം താൽക്കാലികമാണ്. അപ്പൊ ഈ ഒരു അന്ധകാരത്തിനെ കുറിച്ച് മാത്രം അറിയാം. പക്ഷെ ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ അത് സ്വയം പ്രകാശിതമാണ്. നദത് ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. അപ്പൊ ഈ ഭൗതിക ലോകത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു നരക തുല്യമായിട്ടുള്ള ജീവിതമാണ്. കാരണം ഈ ഭൗതിക ലോകത്തിനെ ഇവിടെ പറയുന്നുണ്ട്, ഒരു നാളികേരം ചകിരി കൊണ്ട് പൊതിഞ്ഞതു പകുതി വെള്ളം നിറച്ചതുമാണ്. അതിന്റെ ആവരണം വായു കടക്കാത്തതിനാൽ ഉള്ളിൽ ഇരുട്ട് നിറഞ്ഞതാണ്. അതിനാൽ പ്രകാശത്തിന് സൂര്യനും ചന്ദ്രനും ആവശ്യമാണ്. ഈ പറയുന്ന നാളികേരം എന്ന് ഉദ്ദേശിക്കുന്ന ഏതാ? നാളികേരം ഭൂമിയല്ല, പകുതി വെള്ളമുള്ള നാളികേരം. ബ്രഹ്മാണ്ടമാണ് അല്ലെ, നമ്മുടെ ഒരു ബ്രഹ്മാണ്ടം. ആ പകുതി വെള്ളത്തിൽ ആര് കിടക്കുന്നു? ഗർഭോദകശായി വിഷ്ണു ചയിക്കുന്ന ആ ഗർഭോദക ഓശനിൽ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് താമരയില് ബ്രഹ്മാവ് വരുന്നു. അപ്പൊ ഈ ഒരു അത് ആ നാളികേരമായിട്ട് ഉപമിച്ചിരിക്കുകയാണ് നമ്മുടെ ബ്രഹ്മാണ്ടത്തെ. അപ്പൊ അതിന് പകുതി വെള്ളം എന്ന് പറയുന്ന ഗർഭോദക കടല്. അപ്പൊ അത് അത്രയും ഇരുണ്ടതാണ് ഈ ബ്രഹ്മാണ്ടം. അവിടെ ആത്മീയ ലോകത്തുള്ള പ്രകാശം ഇതിനകത്ത് കടക്കില്ല. അതുകൊണ്ടാണ് ഇരുട്ടുള്ള ലോകം, അന്ധകാരം നിറഞ്ഞ ലോകം ആയതുകൊണ്ടാണ് ഈ ലോകത്തെ ഇരുണ്ട ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഈ ലോകത്തിന് വെളിച്ചം തരാൻ ആര് വേണം? സൂര്യനോ ചന്ദ്രനോ ഉണ്ടെങ്കിലേ ഇവിടെ വെളിച്ചമുള്ളൂ.
അല്ലാത്തപ്പോ ഫുള്ള് അന്ധകാരമാണ്. എന്നാൽ ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞാൽ അത് സ്വയം പ്രകാശിതമാണ്. അവിടെ സൂര്യചന്ദ്രന്മാരുടെ ആവശ്യമില്ല. അപ്പൊ ഈ ഭഗവാന്റെ ഈ ബ്രഹ്മാണ്ടത്തിന് അപ്പുറമായിട്ട് നമുക്ക് ബ്രഹ്മജ്യോതി കാണാം. ആ ബ്രഹ്മജ്യോതിക്ക് ഉപരിയായിട്ട് നമുക്ക് വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അതിന് ഉപരി ആരാണ്? വൈകുണ്ഠ ലോകത്തിന് മുകളിലായിട്ട് ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം അല്ലെ കൃഷ്ണലോകമുണ്ട് അല്ലെ. അപ്പൊ നമ്മളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ചന്ദ്രനിൽ പോവുകയോ ദേവന്മാരുടെ സ്വർഗത്തിൽ പോയാൽ ഒന്നും ആ പ്രശ്നങ്ങൾ മാറുന്നില്ല. അവിടെയുള്ള പുണ്യം കഴിഞ്ഞ് വീണ്ടും ഇവിടെ വന്ന് നമ്മൾ ആ ഒരു സൈക്കിള് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്ക് പോകുമെന്ന് ഭഗവത്ഗീത 7:23 പ്രസ്താവിക്കുന്നു. ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തിലും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തിലും എത്തും. റോക്കറ്റുകളുടെ സഹായത്തോടെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ ചന്ദ്രനിൽ എത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതൊരു നൂതന സംരംഭമല്ല. ബോധമണ്ഡലം പുരോഗമിക്കുന്നത് അനുസരിച്ച് മനുഷ്യൻ ബഹിരാകാശത്ത് സഞ്ചരിക്കാനും മറ്റു ഗ്രഹങ്ങളെ പ്രാപിക്കാനും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. ബഹിരാകാശ പേടകം വഴിയോ യോഗശക്തികൾ കൊണ്ടോ ദേവാരാധന വഴിയോ ഒരുവന് അന്യഗ്രഹങ്ങളിൽ എത്തിച്ചേരാം എന്ന് വേദശാസ്ത്രങ്ങൾ പറയുന്നു. എന്നാൽ ഏറ്റവും സാധാരണമായ മാർഗം നിശ്ചിത ഗ്രഹത്തിന്റെ അധിദേവതയെ ആരാധിക്കുന്നത് വഴിയാണ്. ഇപ്രകാരം ഒരുവന് ചന്ദ്രലോകം, സൂര്യലോകം തുടങ്ങി ഭൗതിക പ്രപഞ്ചത്തിലെ പരമോന്നത ഗ്രഹമായ ബ്രഹ്മലോകത്തിൽ പോലും എത്തിച്ചേരാം. എന്നാൽ എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വത ലോകങ്ങൾ എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകങ്ങൾ മാത്രമാണ്. ഇവ ആത്മീയ വിഹായസിലാണ് കാണപ്പെടുന്നത്. പരമപുരുഷൻ തന്നെയാണ് ഇതിന്റെ അധിനായകൻ. ഭഗവത്ഗീത 8:16 പറയുന്നത് പോലെ അബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തിലെ സർവോന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ ഭുവനാർലോകം, അപ്പൊ ബ്രഹ്മലോകത്തിൽ തൊട്ട് താഴെയുള്ള അത്തല, വിത്തല, സുത്തല, തലാതല, മഹാതല, രസാതല, പാതാള, ഏത് ലോകം? ഏറ്റവും മുകളിൽ ബ്രഹ്മലോകം, ഏറ്റവും താഴെ പാതാള ലോകം. ഈ 14 ലോകങ്ങൾ എവിടെ പോയാലും അവിടെ നമുക്ക് എന്താണ്? ഇത് അന്ധകാരത്തിൽ തന്നെയാണ് നമ്മൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ദുരിതപൂർണമായ സ്ഥലമാണ്. ഇതിനപ്പുറത്തേക്ക് കടക്കണം. അപ്പൊ ദേവന്മാരെ ആരാധിച്ച ഇവിടെ തന്നെ കിടക്കൂ, ഈ സൈക്കിളിൽ തന്നെ കിടക്കും. ഇതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. എന്നാൽ എന്നെ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് ആരാധിക്കുന്നതെങ്കിൽ മാമുപേത്യാത്തു കൗന്ദേയ, കുന്തിപുത്ര, എന്റെ പരമദിവ്യ പദത്തിൽ എത്തിയവൻ അവിടെ എത്തുവാണെങ്കിൽ പിന്നെ ജന്മം എടുക്കേണ്ടി വരില്ല. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നു, ദേവന്മാരെ ആരാധിച്ച് അവരുടെ ഭൗതിക ഗ്രഹങ്ങൾ പ്രാപിക്കുന്നവൻ പ്രപഞ്ചത്തിന്റെ അന്ധകാര നിബിഡമായ പ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഈശോപനിഷത്ത് ചൂണ്ടിക്കാട്ടുന്നു. ഇനി നമ്മളിപ്പോ പറഞ്ഞ ആ നാളികേരത്തിന്റെ ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. ആ വെളിച്ചം കടക്കാത്ത പകുതി ജലമുള്ള ആ നാളികേരം, അതായത് നമ്മളുടെ ബ്രഹ്മാണ്ടം. അപ്പൊ അതിനെ പ്രകാശിപ്പിക്കാൻ ആര് വേണം? സൂര്യനും ചന്ദ്രനും ഉണ്ടെങ്കിലേ ഈ ഒരു ലോകം, ഈ അന്ധകാരമുള്ള ഈ ബ്രഹ്മാണ്ടത്തെ പ്രകാശിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഭൗതിക പ്രപഞ്ചത്തിന് പുറമെ വിപുലവും അനന്തവുമായ അത്യുജ്വലമായ പ്രകാശമായ ബ്രഹ്മജ്യോതിസുണ്ട്. പിന്നെ അവിടെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. പിന്നെ അതിനു മുകളിൽ പരമപുരുഷനായിട്ടുള്ള കൃഷ്ണൻ വാഴുന്ന ഗോലോക വൃന്ദാവനമുണ്ട്, അല്ലെങ്കിൽ കൃഷ്ണലോകം. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയിൽ ഉള്ളതിലെ ഏറ്റവും ഉയർന്ന ഗ്രഹമാണത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ കൃഷ്ണലോകത്തിൽ നിന്ന് ഒരിക്കലും ബഹിർഗമിക്കുന്നില്ല. തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം അവിടെ വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളും വ്യാപിച്ചിരിക്കുന്നു. ഈ വസ്തുത 4-ാം മന്ത്രത്തിൽ നേരത്തെ വിവരിച്ചിരുന്നു.
ഭഗവാൻ ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നുവെങ്കിലും സർവ്വവ്യാപിയാണ്. സൂര്യൻ തന്റെ പഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ചന്ദ്രഗ്രഹത്തിലും അതിനു മുകളിലുമുള്ള. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചന്ദ്രഗ്രഹത്തിലോ അതിലും മുകളിലുള്ള ഗ്രഹങ്ങളിലോ എത്തിച്ചേർന്നുകൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഭൗതിക ലോകത്തിലെ ഇരുളടഞ്ഞ ഗ്രഹങ്ങളാകരുത് നമ്മുടെ ലക്ഷ്യസ്ഥാനമെന്നും ഇതിൽ നിന്നും പുറത്തുവന്ന് ജജ്വലമാനമായ ഈശ്വര സാമ്രാജ്യത്തിൽ എത്തിച്ചേരണമെന്നും ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മതവിശ്വാസികളുണ്ട്. അത്തരം മിഥ്യാമത വിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വിഹായസിൽ എത്തിച്ചേരാൻ അഭിലഷിക്കുന്നില്ല. ഭഗവാനെ ആരാധിക്കുന്നു എന്ന ഭാവത്തിൽ അവർക്ക് ഭൗതിക ലോകത്തിൽ സ്വന്തം സ്ഥാനമാനങ്ങൾ എന്നതാണ് ലക്ഷ്യം. നിരീശ്വരവാദികളും നിരാകാരവാദികളും നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. നിരീശ്വരവാദി വളച്ചുകെട്ടില്ലാതെ പരമദിവ്യോത്തമ പുരുഷന്റെ നിലനിൽപ്പ് നിഷേധിക്കുന്നു. അതുപോലെ തന്നെ നിരാകാരവാദികൾ പരമപുരുഷന്റെ നിരാകാര ഭാവത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് നിരീശ്വരവാദികളെ പിന്തുണക്കുന്നു. ഇതുവരെ പരമപുരുഷനെ നിഷേധിക്കുന്ന ഒരു മന്ത്രവും ഈശോപനിഷത്തിൽ നമുക്ക് കാണാനിട വന്നില്ല. ആരെക്കാളും വേഗത്തിൽ അദ്ദേഹത്തിന് ചലിക്കാൻ കഴിയുമെന്ന് പറയുന്നു. മറ്റു ഗ്രഹങ്ങളിൽ ചെന്നെത്താൻ ശ്രമിക്കുന്നവരെല്ലാം തീർച്ചയായും വ്യക്തികളാണ്. അവരെക്കാളൊക്കെ വേഗത്തിൽ അദ്ദേഹത്തിന് ഓടാൻ കഴിയുമെന്ന് പറയുന്നു. പിന്നെങ്ങനെ അദ്ദേഹം നിരാകാരനാകും? നിരപേക്ഷ തത്വത്തെ പറ്റിയുള്ള വികലമായ ധാരണയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അജ്ഞതയാണ് നിരപേക്ഷ തത്വത്തെക്കുറിച്ചുള്ള നിരാകാര സങ്കല്പം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പം പലർക്കും പല വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. ഈ വിശ്വാസമൊക്കെ ആരാണ് കൊടുക്കുന്നത്? അത് നമ്മൾ ഭഗവത്ഗീതയിലെ ശ്ലോകത്തിൽ പറയില്ലേ, യോ യോ യം യം. ആ ശ്ലോകത്തിൽ ആ വിശ്വാസം ഒരാളിലും ഉറപ്പിക്കുന്നത് ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. ഭഗവാൻ തന്നെയാണ് അല്ലെ. ഞാനാണ് ആ വിശ്വാസം അവരിൽ ദൃഢമാക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നിയന്ത്രണം ഇല്ലാതെ ഒന്നും നടക്കുന്നില്ല അല്ലെ. ഒരു ഇല പോലും ഭഗവാൻ അറിയാതെ അനങ്ങാൻ സാധിക്കില്ല. അപ്പൊ കൂടാതെ ഈ ദേവി ദേവന്മാര് അവർക്ക് അനുഗ്രഹം കൊടുക്കുമല്ലോ. ആ അനുഗ്രഹം കൊടുക്കുന്നതും ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ്. അപ്പൊ ഈ ദേവന്മാരെല്ലാരും ഭഗവാനെ ആശ്രയിച്ച് നിൽക്കുന്നവരാണ്. അവരാരും സ്വതന്ത്രരല്ല. ഭഗവാൻ മാത്രമേ ഉള്ളൂ സർവസ്വതന്ത്രനായിട്ടുള്ളത്. ബാക്കി എല്ലാവരും ആശ്രിതരാണ്. അപ്പോൾ നമുക്കൊരു ആഗ്രഹം വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവ് അത് മനസ്സിലാക്കി ആ ആഗ്രഹം സാധിക്കാനായിട്ട് ആ ദേവന്മാർക്ക് ഒരു സാങ്ഷൻ കൊടുക്കും. അങ്ങനെയാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നത്. അപ്പൊ അവിടെയും ഭഗവാനാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ആരാണ് അൾട്ടിമേറ്റ്ലി നമുക്ക് തരുന്നത്? അത് ഭഗവാൻ തന്നെയാണ്. കാരണം അപ്പൊ ജീവജാലങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ദേവി ദേവന്മാരെ ആരാധിക്കാൻ പറ്റില്ല. അവിടെ ഭഗവാൻ ആ ഒരു അനുമതി കൊടുക്കുന്നത് കൊണ്ടാണ് അവൻ ആ ഒരു വ്യക്തി ആ ദേവനില് വിശ്വാസം ഉറയ്ക്കട്ടെ എന്ന് ഭഗവാൻ അനുമതി കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ആരാധിക്കുകയും, കൂടാതെ ഭഗവാൻ തന്നെ അനുമതി കൊടുത്തത് കൊണ്ടാണ് ആ ദേവന് നമുക്ക് അനുഗ്രഹം തരാൻ സാധിക്കുന്നത്. അപ്പൊ ഈ വേദശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ദുഃഖം വന്നാൽ നമുക്ക് ആരെയാണ് സ്വീകരിക്കേണ്ടത്? ആരെ വേണേലും സ്വീകരിക്കാമെന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട് അല്ലെ. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ആ ഒരു നമ്മളുടെ സ്മൃതി ശാസ്ത്രങ്ങളിൽ വരുന്ന ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതമാണ് നമുക്ക് ആ പെർമനന്റ് ആയിട്ടുള്ള അൾട്ടിമേറ്റ് എറ്റേണലിനെ കുറിച്ച് പറയുന്നത്. അല്ലാതെ വേദങ്ങളിൽ പലത് പറയുന്നുണ്ട് അല്ലെ. ഇപ്പം വിവാഹം വേണമെങ്കിൽ വിവാഹം സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ഉമാദേവിയെ പ്രാർത്ഥിക്കുക, അസുഖങ്ങൾ ഉണ്ടെങ്കിൽ സൂര്യദേവനെ പ്രാർത്ഥിക്കുക, നമുക്ക് വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് നമ്മൾ ആരാധിക്കും? സരസ്വതി ദേവി ആരാധിക്കും. അപ്പൊ ആ വേദങ്ങളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ദേവന്മാരെല്ലാരും ഭഗവാന്റെ ശരീരത്തിലെ അല്ലെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിശ്വരൂപത്തിലെ ഓരോ ശരീരഭാഗങ്ങളിലാണ് ഈ ദേവന്മാർ. കൂടാതെ ഇവരുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഈ സ്മൃതി ശാസ്ത്രത്തിൽ മാത്രമേ നമുക്ക് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ള ജ്ഞാനം തരുന്നുള്ളൂ. അപ്പൊ അതെന്താണ് അങ്ങനെ വേദങ്ങളിൽ പല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? എല്ലാ വേദങ്ങളും ഒറ്റയായിട്ട് പരമപുരുഷൻ ഭഗവാൻ കൃഷ്ണനാണ്, കൃഷ്ണനെ ആരാധിച്ചാൽ മതി എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഈ കൺഫ്യൂഷൻ വരില്ലല്ലോ. 33 ദേവി ദേവന്മാരും ആ ദേവന്മാരെ ആരാധിക്കുന്നു എല്ലാരും ഒരു. അപ്പൊ അതാണ് ഈ ക്രിസ്ത്യാനിറ്റിയും കൂടുതൽ ഇവിടെ സ്ട്രോങ് ആവാനുള്ള മെയിൻ കാരണം ഇതാണ്. ഞങ്ങൾ ഒരു ദൈവമേ ഉള്ളൂ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ലൈഫ് ഭയങ്കര സിമ്പിൾ ആണ്. പക്ഷെ ഇവർ ഹിന്ദുയിസം വരുമ്പോഴത്തേക്കും 33 ദേവന്മാർ, ഒരുപാട് ആരാധനാ രീതി, പിന്നെ വൈഷ്ണവര് വേറെ, ശിവൈറ്റ്സ് വേറെ, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല പല ഇത് വരുമ്പോഴാണ് ഈ മറ്റ് മതസ്ഥര് ഇവിടെ കയറി ഇതിനെ പിടിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്തുകൊണ്ട് വേദങ്ങളിൽ പല പല ദേവന്മാരെ ആരാധന പറയുന്നു? എല്ലാരും ഡയറക്റ്റ് കൃഷ്ണനെ ആരാധിച്ചാ പോരെ? ഗുണത്തിലുള്ളവരാണ് മാതാജി, ഓരോ ഗുണത്തിലുള്ളവരാണ്, രജോ ഗുണമുള്ളവരും തമോ ഗുണ പ്രധാനികളും. കറക്റ്റ്, അത് തന്നെ. ഓരോരുത്തരും ഓരോ ഗുണത്തിലാണല്ലേ. അപ്പൊ എല്ലാ ഗുണത്തിലുള്ളവർക്കും പെട്ടെന്ന് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കില്ല. അപ്പൊ ആ സത്വഗുണത്തിലേക്ക് എത്തണം, താഴെയുള്ള ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് നമുക്ക് എത്തണം. അപ്പൊ അതിനുള്ള ഒരു ചവിട്ടുപടിയാണ് ഈ ഓരോ ദേവന്മാരെ ആരാധിച്ച് അവര് പയ്യെ പയ്യെ ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. അപ്പോ ഭൗതിക മനസ്സുള്ള വ്യക്തികൾക്ക് ഒരു അവസരം കൊടുക്കുകയാണ്. അതുകൊണ്ട് പല പല മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓരോ ലെവൽ അവർക്ക് കൊടുക്കുന്നു. അങ്ങനെ ഒരു ഗുണത്തിൽ നിന്ന് മറ്റൊരു ഗുണത്തിലേക്ക് അവർക്ക് ചവിട്ടി കയറാനായിട്ടുള്ള ഒരു അവസരം കൊടുക്കുകയാണ് ഈ വേദങ്ങളിൽ പല ദേവന്മാരെ ആരാധിക്കാൻ പറയുന്നത്. അപ്പം പരമപുരുഷനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ആ ലെവൽ എത്തുന്നതെന്ന് പറഞ്ഞാൽ ടോപ്പ് മോസ്റ്റ് ആണല്ലേ. നമ്മൾ അത്രയും ശുദ്ധിയിലേക്ക് വന്നാലേ ഇപ്പൊ സാധനയൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ എത്ര പേർക്ക് ചെയ്യാൻ സാധിക്കും? 16 മാല, ഒരു മാല പോലും, നാവില് കൃഷ്ണ എന്ന നാമം പോലും വരാൻ സാധിക്കില്ല പലർക്കും. കാരണം അവരത്രയും താഴ്ന്ന ഗുണത്തിലായതുകൊണ്ട് അവർക്ക് അത് സാധിക്കുന്നില്ല. അവര് ശുദ്ധീകരിച്ച് വരണം. അതിന് നമ്മൾ അജ്ഞാത സുകൃതി കൊടുത്ത് അവരെ ആ തലത്തിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കണം. പെട്ടെന്ന് അവർക്ക് അങ്ങനെ എത്താൻ സാധിക്കില്ല. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കൂ. ആ ഭക്തിയിലേക്ക് വരാനുള്ള ചവിട്ടുപടിയാണ് ഈ ദേവന്മാരെയൊക്കെ ആരാധിച്ച് കുറെ കഴിയുമ്പോൾ അവരിങ്ങനെ ശുദ്ധീകരിച്ച് സത്വഗുണത്തിൽ വന്ന് പിന്നെ അവര് ബഹുനാം ജന്മനാമന്തേ, പല ജന്മങ്ങൾക്ക് ശേഷം അവര് മനസ്സിലാക്കുന്നു വാസുദേവനാണ് എല്ലാമെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ അത് മനസ്സിലാക്കാൻ പെട്ടെന്ന് അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? എല്ലാ ബദ്ധ ജീവാത്മാക്കൾക്കും സുകൃതി കൊടുക്കുക. എങ്ങനെയൊക്കെ നമുക്ക് സുകൃതി കൊടുക്കാം? അവർക്ക് പ്രസാദം പ്രസാദം കൊടുക്കുക, പ്രസാദം, പുസ്തകം ഡിസ്ട്രിബ്യൂഷൻ, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ. പ്രഭുപാദർ പറയും റീച്ചിങ് മീൻസ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ. പ്രഭുപാദയുടെ ബുക്ക് സങ്കീർത്തനം, അതെ, സത്സംഗം കൊടുക്കുക അല്ലെ. അപ്പൊ ഇതെല്ലാം അവർക്ക് ആ സുകൃതി കൊടുക്കാണ്. ഏറ്റവും വലിയ ഈ പറഞ്ഞ എല്ലാത്തിലും മെയിൻ ആയിട്ട് നമ്മൾ പ്രീച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ എത്രയൊക്കെ ക്ലാസ് എടുക്കുക ഇതൊക്കെ ചെയ്താലും നമ്മളുടെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ അനർത്ഥങ്ങൾ ഉള്ളതാണ്. കാമക്രോധ മോഹ ലോഭം മതം മാത്സര്യമുള്ള നമ്മള് അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് ആരെയും ഉയർന്ന ഭക്തരാക്കാൻ പറ്റില്ല. ഒരു ശുദ്ധ ഭക്തന് മാത്രമേ മറ്റുള്ളവരെ ശുദ്ധ ഭക്തനാക്കാൻ പറ്റൂ. അപ്പം പ്രഭുപാദരുടെ പുസ്തകം എന്ന് പറഞ്ഞാൽ പ്രഭുപാദർ തന്നെയാണ്. പ്രഭുപാദർ പറഞ്ഞില്ലേ, ഒരു ഇന്റർവ്യൂവർ ചോദിക്കും അങ്ങയുടെ കാലം കഴിഞ്ഞാൽ ഈ ഒരു സ്ഥാപനത്തിന് എന്ത് സംഭവിക്കും? അപ്പൊ അവൻ പറയും, എന്താ പറഞ്ഞേ പ്രഭുപാദർ, എന്താ പറഞ്ഞേ? ഞാൻ മരിക്കില്ല, എന്റെ ബുക്കുകളിലൂടെ ഞാൻ മരിക്കില്ല, എന്റെ പുസ്തകത്തിലൂടെ ഞാൻ ജീവിക്കുന്നു അല്ലെ. അപ്പൊ ആ പുസ്തകം പ്രഭുപാദർ എഴുതിയ പുസ്തകം എന്ന് പറഞ്ഞാൽ ശുദ്ധഭക്തൻ എഴുതിയതാണ്. അപ്പൊ ആ പുസ്തകങ്ങൾ മറ്റുള്ളവർ വായിക്കുമ്പോഴേ അവർക്ക് ശുദ്ധഭക്തി കിട്ടും. നമ്മളിങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള അനർത്ഥം അവർക്ക് കൊടുക്കുന്നതല്ലാതെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. പക്ഷെ ആ ഭക്തി ലെവല് കൂടണമെങ്കിൽ ശുദ്ധഭക്തന്മാരുടെ ഇത് വേണം. പിന്നെ കൂടാതെ നമ്മള്
ഭഗവത്ഗീത മാത്രമല്ല, ശ്രീമദ് ഭാഗവതവും മറ്റുള്ളവരെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ ശ്രമിക്കണം. കാരണം ഭഗവത്ഗീത 700 ശ്ലോകങ്ങൾ, ശ്രീമദ് ഭാഗവതം 18,000 ശ്ലോകങ്ങൾ. അപ്പം 95% കൃഷ്ണ ഉപദേശം ഉള്ളത് ശ്രീമദ് ഭാഗവതത്തിലാണ്. അപ്പൊ ഭാഗവതവും മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മളെല്ലാവരും ഭാഗവതം ഒരുപാട് വലുതല്ലേ, ഇത്രയും വലിയ ബുക്സ് എങ്ങനെ ബാക്കിയുള്ളവരിൽ എത്തിക്കുമ്പോൾ നമ്മളിങ്ങനെ മാറി നിൽക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ഈ പർച്ചേസിങ് പവർ നല്ല കൂടുതലാണ്. ഇപ്പോൾ ഏത് ദരിദ്രനാണെങ്കിലും അവന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി എത്ര രൂപ ഇറക്കാനും എല്ലാവരും തയ്യാറാണ്. അല്ല, ഒരു ഫോൺ വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ ഫോണില്ലാത്ത ആരാണുള്ളത്? ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാത്ത, ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കണമെങ്കിൽ മിനിമം ഇത്രയും രൂപ, അതിന് ഡേറ്റ കണക്ഷൻ എടുക്കണം, അതിന് പൈസ അടയ്ക്കാൻ പൈസയുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ ആ സന്ദേശമുള്ള ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണല്ലേ, കൃഷ്ണ തുല്യ ഭാഗവതം എന്നാണ് പറയുന്നത്. ആ ഭാഗവതം മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പ്രീച്ച് ചെയ്താൽ നമുക്ക് അവരിൽ എത്തിക്കാൻ സാധിക്കും. ഇപ്പൊ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ശ്രീമദ് ഭാഗവതത്തിൽ ഒരുപാട് ശുദ്ധഭക്തർ അതിനകത്തുണ്ട്. പരീക്ഷിത് മഹാരാജ്, അംബരീഷ് മഹാരാജ്, ഗജേന്ദ്രൻ, അല്ലെ, പിന്നെ നാരദ മഹർഷി, എത്ര ഭക്തന്മാരാണ്, കുന്തി ദേവിയുടെ പ്രാർത്ഥന, പാണ്ഡവര്. അപ്പൊ ഈ ഒരു ഭാഗവതം വായിക്കുമ്പോൾ നമ്മൾ ആ ഭക്തന്മാരുമായിട്ടുള്ള സംഘം ചേരുകയാണ്, ആ ശുദ്ധഭക്തരുമായിട്ടുള്ള സംഘം. അങ്ങനെയാണ് നമുക്ക് ഭക്തിയിൽ വരാൻ സാധിക്കുക. അപ്പൊ ഇതില് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഇപ്പൊ മാതാജി പറഞ്ഞത്, ടീച്ചിങ് എന്ന് പറയുമ്പോൾ മെയിൻ അത് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണല്ലേ. അപ്പൊ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, പിന്നെ നാമം ജപിക്കുക. ഈ ഭഗവാന്റെ ബുക്കുകൾ വായിക്കുന്നതും നാമത്തിന്റെ ഒരു വ്യത്യാസം, നാമം ആണ് ഹൈലി പൊട്ടന്റ് എങ്കിലും നാമത്തിന് 10 അപരാധങ്ങളുണ്ട്, അല്ലെ. നാമാപരാധം 10 ഉണ്ട്. പിന്നെ ധാമില് കൊണ്ടുപോകും ചിലര്, ധാമില് പോവും, ധാമപരാധം ഉണ്ട് അവിടെ ചെന്നാൽ. ഈ വിഗ്രഹാരാധന ചെയ്യുകയാണെങ്കിലോ അതിന് 64 അപരാധങ്ങളുണ്ട്. എന്നാൽ ഭഗവാന്റെ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത ബുക്കായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ്. ഈ ബുക്കായിട്ട് അവതരിക്കുന്നതിന് ബുക്കായിട്ട് അവതരിക്കുമ്പോൾ അതിന് അപരാധം ഇല്ല, അപരാധം ഇല്ല. അത്രയും കാരുണ്യമായിട്ടാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് സുകൃതി കൊടുത്ത് ഈ ദേവീദേവന്മാരെ ആരാധിക്കുന്ന താഴ്ന്ന ഗുണത്തിലുള്ളവരെ മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ എന്താണ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത്? കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റ് പല 30 മുക്കോടി ദേവന്മാരിൽ ഒരാളാണ് കൃഷ്ണൻ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് അബുദ്ധികളാണ്, ബുദ്ധി കുറഞ്ഞവരാണ്. അവർക്ക് ഇന്ദ്രിയ സംതൃപ്തിയാണ് അവർക്ക് മെയിൻ ആയിട്ടുള്ളത്. അവർക്ക് താൽക്കാലിക കാര്യങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കണം. അപ്പൊ ഈ ദേവീദേവന്മാരെ ആരാധിക്കുന്നവരെ അവസാനം എവിടെ എത്തും? അന്ധകാരത്തിൽ തന്നെ, ഈ ഭൗതിക ലോകത്ത് തന്നെ, അല്ലേ. ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ള ലോകം വരെ ഇവിടെ തന്നെ കറങ്ങി നടക്കും. അവർക്ക് ഇവിടെ നിന്ന് പോകാൻ സാധിക്കില്ല. ഈ ദേവീദേവന്മാരെ ആരാധിക്കുന്ന പലരും അസുരന്മാരാണ്. ഉദാഹരണം പറയാമോ? ഡെമിഗോഡ് വർഷിപ്പ്. എല്ലാ അസുരന്മാരെയും ഒന്ന് എടുത്തു നോക്കൂ. ആ ഹിരണ്യകശിപു ആരെയാണ്? ബ്രഹ്മാവിനെ. രാവണൻ ശിവഭക്തനായിരുന്നു. ശിവഭക്തനായിരുന്നു, അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള മനസ്സുള്ളവരെല്ലാം കാരണം അവരുടെ ആ ടെമ്പററി കാര്യങ്ങൾക്ക് വേണ്ടി ഈ ദേവന്മാരെ ആരാധിക്കുന്നതാണ്. എന്നാൽ ദേവന്മാരെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആരാധിക്കാമോ? അതായത് നമ്മൾ ഭൗതിക കാര്യങ്ങൾക്ക് മാത്രമല്ല, ആ ദേവനോടോ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഉള്ള സ്നേഹം ഉണ്ടെങ്കിൽ ആ ദേവന്മാർ നമ്മളെ ഭഗവാനിലോട്ട് ഡയറക്റ്റ് ചെയ്യും. മഹാദേവൻ, അല്ലെ, ഒരുപാട് നമ്മളെ ഇസ്കോൺ ഡിവോട്ടീസ് പറയും, ഞാൻ വലിയ ശിവഭക്തനായിരുന്നു, മഹാദേവനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടെത്തിച്ചത്, അല്ലെ. വൈഷ്ണവാനാം യഥാശംഭോ. മഹാദേവൻ അറിയാം നമ്മളെ ആത്മാർത്ഥതയുണ്ട്, നമ്മൾ കുറച്ച് സിൻസിയർ ആണെന്ന് കണ്ടാൽ തീർച്ചയായിട്ടും മഹാദേവൻ നമ്മളെ ഭഗവാന്റെക്ക് അടുപ്പിക്കും. കൂടാതെ നമുക്ക് ചൈതന്യ ചരിതാമൃതത്തില് ഉദാഹരണം കാണാം. കേശവ കശ്മീരി ഓർമ്മയുണ്ടോ? കേശവ കശ്മീരി എന്ന് പറയുന്ന പണ്ഡിതൻ,
നമ്മുടെ ചൈതന്യ മഹാപ്രഭു നിമായി അടുത്ത് വാഗ്വാദത്തിന് പോകും. സംസ്കൃത ശ്ലോകമൊക്കെ ചൊല്ലുമല്ലോ. അദ്ദേഹം ഗംഗയെ കുറിച്ച് ശ്ലോകം ചൊല്ലും, 100 വരികൾ ചൊല്ലും. അപ്പൊ അതില് 64-ാമത്തെ ലൈനിൽ തെറ്റുണ്ടെന്ന് കണ്ടുപിടിക്കുന്ന. അപ്പൊ കേശവ കശ്മീരി ആരുടെ ഭക്തനായിരുന്നു? സരസ്വതി ദേവി. സരസ്വതി ദേവിയുടെ ഭക്തനായിരുന്നു. അപ്പൊ അദ്ദേഹം ഈ നിമായുടെ അടുത്ത് താൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ഭയങ്കര സങ്കടം. അദ്ദേഹം ഒരിടത്തും പരാജയപ്പെടാത്ത വ്യക്തി ഒരു കുട്ടിയുടെ അടുത്ത് ഞാൻ പരാജയപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ സരസ്വതി ദേവി അദ്ദേഹത്തിന് ദർശനം കൊടുത്തിട്ട് പറഞ്ഞു, നീ ആരാധിച്ചത്, നീ ആരെയാണ് തോൽപ്പിച്ചത്? അത് മറ്റാരും അല്ല, പരമപുരുഷനാണ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് അല്ലേ. പിന്നീട് ചൈതന്യ ചരിതാമൃതത്തില് ചണ്ഡീദാസിന്റെ ഒരു ലീല വരുന്നുണ്ട്. ചണ്ഡീദാസ് ഒരു കാളി ഭക്തനാണ്. അപ്പൊ ഈ കാളി ഭക്തനായിട്ടുള്ള ചണ്ഡീദാസിന് വലിയൊരു ഒരു പൂന്തോട്ടമുണ്ട്. കാളിയെ ആരാധിക്കാനായിട്ട് ആ പൂന്തോട്ടത്തിൽ നിന്ന് പൂക്കളെല്ലാം അർപ്പിക്കും. അപ്പൊ ഈ ചണ്ഡീദാസിന്റെ സഹോദരൻ പക്ഷേ ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. അപ്പൊ ഈ സഹോദരൻ എന്ത് ചെയ്തു? ഒരിക്കലും ഈ പൂവ് മാനസികമായിട്ട് ഭഗവാന്, പരമപുരുഷനായിട്ടുള്ള ഭഗവാന് മാനസികമായിട്ട് ഓഫർ ചെയ്തു. അപ്പൊ എന്നിട്ട് അത് ചണ്ഡീദാസിന് കൊടുത്തു. അപ്പൊ ചണ്ഡീദാസ് ഇത് കാളിക്ക് ഈ പൂവ് സമർപ്പിച്ചപ്പോ കാളിദേവി പ്രത്യക്ഷയായി. ഇത്രയും നാളും പൂവ് സമർപ്പിച്ചിട്ട് വന്നില്ല. പക്ഷെ തന്റെ സഹോദരൻ കൊടുത്ത പൂവ് കൊടുത്തപ്പോ കാളിദേവി തന്നെ കാളിദേവിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പരമപുരുഷനെ അർപ്പിച്ച പ്രസാദമാണ് തനിക്ക് തന്നത്. അങ്ങനെ അദ്ദേഹവും ചണ്ഡീദാസും ഭഗവാന്റെ ഭക്തനായി മാറി. അപ്പൊ ദേവന്മാരെ ആരാധിച്ചാൽ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ആരാധിക്കുകയാണെങ്കിൽ ആ ദേവന്മാർ നമ്മളെ സഹായിക്കും, ഭഗവാനിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് സഹായിക്കും. അല്ല, നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ അവരെ ഓക്കെ, നിനക്ക് എന്താണോ ഇഷ്ടം അതുപോലെ നടക്കട്ടെ, ആ രീതിയിൽ നമുക്ക് അനുഗ്രഹം തരികയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് വായിക്കാം. കൃഷ്ണ വായിച്ചോട്ടെ മാതാജി? വായിച്ചോ മാതാജി. അജ്ഞരായ മിഥ്യാമതാനുവർത്തികളും കപടമായ അവതാരങ്ങളെ സൃഷ്ടിക്കുന്നവരും വൈദികാനുശാസനങ്ങളെ നേരിട്ട് ലംഘിക്കുന്നതിനാൽ പ്രപഞ്ചത്തിലെ അധമലോകങ്ങളിലേക്ക് നിപതിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത്തരക്കാർ അനുയായികളെയും വഴിതെറ്റിക്കുന്നു. നിരാചാരവാദികൾ പൊതുവിൽ വൈദ്യജ്ഞാനമില്ലാത്ത ജനങ്ങളുടെ മുമ്പിൽ സ്വയം ഈശ്വരാവതാരങ്ങളായി ഭാവിച്ചു കഴിയുന്നു. ആ മൂഢന്മാർക്ക് ജ്ഞാനമുണ്ടെങ്കിൽ അത് അവരുടെ പക്കൽ ഇരിക്കുന്നത് അജ്ഞാനത്തെക്കാൾ അപകടകരമാണ്. അത്തരം നിരാകാരവാദികൾ ദേവന്മാരെയും ശാസ്ത്രവിധി അനുസരിച്ച് ആരാധിക്കുന്നില്ല. ശാസ്ത്രങ്ങൾ നിശ്ചിത സാഹചര്യത്തിൽ ദേവന്മാരെ പൂജിക്കുന്ന വിധം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ സാധാരണ നിലയിൽ അതിന്റെ ആവശ്യമില്ലെന്നും ശാസ്ത്രം പറയുന്നു. ഭഗവത്ഗീതയിൽ 7:23 ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. ഭൗതിക ലോകം മൊത്തമായി തന്നെ ശാശ്വതമല്ലാത്തതുകൊണ്ട് ഭൗതിക ജീവിതത്തിന്റെ അജ്ഞതയിൽ എന്തു തന്നെ ലഭിച്ചാലും അവ നശ്വരങ്ങൾ തന്നെ. യഥാർത്ഥമായതും ശാശ്വതമായതുമായ ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നതാണ് പ്രശ്നം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, അനുയായികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അജ്ഞരായ മിഥ്യാമതാനുവർത്തികൾ കപടമായ അവതാരങ്ങളെ സൃഷ്ടിക്കുന്നു, വൈദിക അനുശാസനങ്ങളെ നേരിട്ട് ലംഘിക്കുന്നു, പ്രപഞ്ചത്തിലെ അധമ ലോകത്തിലേക്ക് നിബന്ധിക്കുന്നു. അപ്പോൾ ഈ മെയിൻ ആയിട്ട് ഈ മായാവാദികൾ ഭയങ്കര ഡേഞ്ചറസ് ആണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? മായാവാദികൾ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മളും ദൈവമാണ് എന്ന് പറയുന്നു. പക്ഷെ അതൊരു ആർട്ടിഫിഷ്യൽ ആണല്ലേ. നമ്മളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ജീവരെ സ്വരൂപാഹായ കൃഷ്ണരെ നിത്യദാസ്, അതാണ് നമ്മളുടെ സ്വഭാവം. ഒരു നമ്മളുടെ ധർമ്മം, ആത്മാവിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ദാസനാവുക എന്നുള്ളതാണ്. അതിന് വിപരീതമായിട്ടാണ് ഇവർ പഠിപ്പിക്കുന്നത്. ഇവർ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ദാസരല്ല, നമ്മൾ മാസ്റ്റർ ആണെന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളുടെ വ്യക്തിത്വത്തെ അവര് ഇല്ലാതാക്കി തെറ്റായിട്ട് പറഞ്ഞ് നമ്മൾ നാരായണനാന്ന് കാണിക്കുന്നു. എന്നിട്ട് കൂടാതെ ഇവർ ചെയ്യുന്ന വേറെ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഈ വേദശാസ്ത്രങ്ങളിൽ നിന്ന് തന്നെ അവർ പ്രൂവ് ചെയ്യും. വേദങ്ങളിൽ ചില ശ്ലോകങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട്, കണ്ടോ നമ്മളും ദൈവമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള സ്ഥാനം തന്നെ അവരില്ലാന്ന് പറയും. അപ്പൊ മൊത്തവും ഒരു സന്ദേശം എല്ലാം മിസ്ഇന്റർപ്രിട്ടേഷൻ ആണ് നടത്തുന്നത്, ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. അവര് ഭഗവാന്റെ സന്ദേശത്തെ
തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. അപ്പൊ ഭഗവാനെ ശരിക്കും അവര് അനുസരിക്കുന്നില്ല അല്ലേ? അനുസരിക്കാത്തവരാണ്, ഭഗവാനെ അനുസരിക്കാത്തവരാണ്. ഭഗവാൻ എന്ത് മെസ്സേജ് തന്നോ അതിനെ വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്താണ് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ മായാവാദികള് അത്രയും അത് അവര് കൂടുതൽ അപകടകാരിയാണ്. അവർ കൂടുതൽ അന്ധകാരത്തിലേക്കാണ് നമ്മളെ തള്ളിവിടുന്നത്. അപ്പൊ അവരുടെ ആത്മീയ ജീവിതവും തന്നെ നോക്കിയാലും ഭയങ്കര ബോറാണല്ലേ. അവരെപ്പോഴും തപസ് എന്നിട്ട് തപസ് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് ദൈവമാകാം. അപ്പൊ അങ്ങനെയുള്ള ഇത് വരുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതിൽ നല്ലത് ഭൗതിക ജീവിതമാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നി ആരും അങ്ങോട്ട് പോവില്ല. ഈ നമ്മളുടെ ഈ മായാവാദികളില് മെയിനായിട്ട് ഇപ്പം ഈ RSS എന്ന് പറയുന്ന അവരുടെ തോട്ട് പ്രോസസ് എങ്ങോട്ടാണ്? അവരെ ആരുടെ ഫിലോസഫിയാണ് ഫോളോ ചെയ്യുന്നതെന്ന് അറിയോ? RSSകാര് RSS എന്ന് പറയുന്നത് ശരിക്കും വിവേകാനന്ദന്റെ ഫിലോസഫിയാണ് ഫോളോ ചെയ്യുന്നത്. അതൊരു മോഡേൺ മായാവാദികളാണ്. അവർക്ക് വേദങ്ങളൊന്നും വിശ്വാസമൊന്നുമില്ല. കാരണം വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെറുതെ തുളസിക്ക് വെള്ളം ഒഴിക്കാതെ ഈ ബ്രിഞ്ചോൾ കത്തിരിക്ക അതിന് വെള്ളം ഒഴിക്കുക, അതിനാണെങ്കിൽ അത് വിളഞ്ഞ് നമുക്ക് തിന്നുകയെങ്കിലും ചെയ്യാം, അല്ലാതെ ഈ തുളസിക്ക് വെള്ളം ഒഴിച്ചിട്ട് എന്ത് പ്രയോജനം? അങ്ങനെ പറയുന്ന മാനസികാവസ്ഥയുള്ള ആ ഒരു അവബോധമുള്ള വ്യക്തിയാണ്. മാനവ സേവയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം ദൈവമാണ്, നമ്മൾ മാനവന്മാരെ സേവിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു തത്വം എല്ലാം നമ്മളെ വഴിതെറ്റിക്കുന്നതാണ്. അപ്പൊ മാനവ സേവയാണോ മാധവ സേവ, അതോ മാധവ സേവയാണോ മാനവ സേവ? ഏതാണ് കറക്റ്റ്? മാധവ സേവ, മാനവ സേവ. മാധവ സേവയാണ് മാനവ സേവ അല്ലേ? മാധവനെ സേവിക്കാതെ നമ്മൾ എന്ത് ചെയ്താലും അത് താൽക്കാലികമാണ്, അത് അധികം പ്രയോജനം ചെയ്യില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് ആളുകൾ ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും നമ്മൾ കൂടുതലും സാമൂഹ്യ സേവനം ചെയ്യുമ്പോഴാണ് ആൾക്കാർ അതിൽ ആകർഷിക്കപ്പെടുന്നത് അല്ലെ? അങ്ങനെ തോന്നിയിട്ടില്ലേ? എന്തുകൊണ്ടാണ് ആളുകൾ ഈ സോഷ്യൽ സർവീസിന് പ്രാധാന്യം കൊടുക്കും? അപ്പൊ സോഷ്യൽ സർവീസ് ആണോ ഏറ്റവും നല്ലത്? സോഷ്യൽ സർവീസ് തെറ്റല്ല, പക്ഷേ നമ്മുടെ ഭക്തിയെക്കാളും വലുതായിട്ട് സോഷ്യൽ സർവീസ് ചെയ്താലാണ് പ്രശ്നം. അപ്പൊ ഇന്നത്തെ ഉള്ള സോഷ്യൽ വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അവരോടാണ് ജനങ്ങൾക്ക് ഭക്തന്മാരെക്കാളും ഇഷ്ടം കൂടുതൽ, അവരോടാണ് മതിപ്പ് തോന്നുന്നത്, അവരോട് പക്ഷെ അതിൽ എന്ത് വാല്യൂ ആണുള്ളത്? നമ്മളിപ്പം ഒരു പാവപ്പെട്ട ഒരു കുട്ടിക്ക് പൈസ കൊടുക്കുന്നു, എന്നാൽ ആ പൈസ വെച്ച് ആ കുട്ടി സിഗരറ്റ് വലിക്കുകയും മദ്യം സേവിക്കുകയും ചെയ്താൽ എന്ത് പ്രയോജനമാണ്? അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താണ്? അവരുടെ അവബോധത്തെ വളർത്തുകയാണ് ചെയ്യുന്നത് അല്ലെ? ആത്മീയമായിട്ട് ആ ജീവാത്മാവിനെ എങ്ങനെ സഹായിക്കാമെന്നാണ് നോക്കുന്നത്. അങ്ങനെ നമ്മൾ പ്രസാദം കൊടുക്കുന്നു, കൂടുതൽ അവർക്ക് നാമം ജപിക്കാനുള്ള അവസരം കൊടുക്കുന്നു, കൂടാതെ നമുക്ക് സാമൂഹികമായിട്ടുള്ള സഹായവും കൂടെ ചെയ്യാം. പക്ഷെ ആത്മീയമായിട്ടുള്ളതാണ് ആ ജീവാത്മാവിനെ എങ്ങനെ ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോകാം, എങ്ങനെ വീണ്ടും ജന്മം എടുക്കാതിരിക്കാൻ നമുക്ക് സഹായിക്കാം, അതാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. ഇനി 2 പാരഗ്രാഫ് കൂടെ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇതുവരെ വായിക്കാത്തവരാരാണുള്ളത്? പെട്ടെന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ലാസ്റ്റ് പാരഗ്രാഫില്ലേ മാംജി? ഭക്തിയുത സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ഭക്തിയുത സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനനമരണങ്ങളിൽ നിന്ന് മോചനം നേടുന്നുവെന്നും ഭഗവത്ഗീതയിൽ അവിടുന്ന് അരുളി ചെയ്യുന്നു. ഭക്തിയുത സേവനം മാത്രമാണ് അവിടുത്തെ സമീപിക്കുവാനുള്ള ഏക മാർഗം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൗതികതയുടെ നീരാളിപിടുത്തത്തിൽ നിന്നുള്ള മോക്ഷമാർഗം ഭഗവത് സേവനം വഴി നേടിയ ജ്ഞാന വൈരാഗ്യ തത്വങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. മിഥ്യാ മതവാദികൾക്ക് ജ്ഞാനമോ ഭൗതിക വ്യവഹാരങ്ങളിൽ വിരക്തിയോ ഇല്ല. കാരണം അവരിൽ ഭൂരിഭാഗം പേർക്കും മതതത്വങ്ങളുടെ പേരിലും പരോപകാര തത്പരത, ഭൂതദയാ സംരംഭങ്ങൾ എന്നിവയുടെ മറവിലും ഭൗതിക ബന്ധത്തിന്റെ സുവർണ ചങ്ങലയിൽ
അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞുകൂടാനാണ് ഇഷ്ടം. വൈകാരികതയുടെ വ്യാജ പ്രകടനത്താൽ അവർ അധാർമിക വ്യാപാരത്തിൽ മുഴുകിക്കൊണ്ട് ഭക്തിയുത സേവനത്തിന്റെ ബാഹ്യാവരണം അണിയുന്നു. ഈ നിലയ്ക്ക് അവർ ആത്മീയ ആചാര്യന്മാരും ഈശ്വര ഭക്തന്മാരുമായി അംഗീകരിക്കപ്പെടുന്നു. അത്തരം മതതത്വ ലംഘകർ ഗുരുശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ആധികാരിക ആചാര്യന്മാരെ ആദരിക്കുന്നില്ല. ഇത്തരക്കാർ ആചാര്യോപാസനം എന്ന വേദാനുശാസനം അവഗണിക്കുന്നു. ഏവം പരമ്പരാപ്രാപ്തം ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ 4.2 പ്രസ്താവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത പാരഗ്രാഫ് ആരെങ്കിലും വായിക്കാമോ? വായിക്കട്ടെ. വായിച്ചോളാം. മാനവ സമൂഹത്തിൽ ഇത്തരം വഞ്ചകരാണ് ഏറ്റവും അപകടകാരികൾ. മതാടിസ്ഥാനത്തിലുള്ള സർക്കാർ നിലവിലില്ലാത്തതുകൊണ്ട് രാഷ്ട്ര നിയമത്തിന്റെ പഴുതിൽ അവർ രക്ഷപ്പെടുന്നു. എന്നാൽ അവർക്ക് പരമപ്രഭുവിന്റെ നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുവെന്ന് ഭഗവത്ഗീതയിൽ 16, 19, 20 അദ്ദേഹം പറയുന്നു. ഈ കപട മതവാദികൾ ഇന്ദ്രിയ സുഖ നിവൃത്തിക്കു വേണ്ടി പ്രദർശിപ്പിക്കുന്ന ആത്മീയ ഗുരു വ്യാപാരം പൂർത്തിയായി കഴിയുമ്പോൾ പ്രപഞ്ചത്തിലെ ഏറ്റവും നിന്ദ്യമായ ദേശത്തേക്ക് മുന്നേറുകയാണെന്ന് ഈശോപനിഷത്ത് ഉറപ്പിച്ചു പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനിവിടെ അവ്യക്തിഗതവാദികൾ വേദനിയമങ്ങൾ നേരിട്ട് ലംഘിക്കുകയാണ്. അവര് വേദങ്ങളിൽ കൃഷ്ണൻ പറഞ്ഞ ഉപദേശത്തിനെ ലംഘിച്ച് അവർ തന്നെ വ്യാഖ്യാനം കൊടുത്ത് അജ്ഞരായ കപട മതവിശ്വാസികളും അവതാരങ്ങളുടെ നിർമ്മാതാക്കളും പ്രപഞ്ചത്തിന്റെ ഇരുണ്ട പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം അവരെന്താണ് അതിനെ പിന്തുടർന്നവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. വേദജ്ഞാനത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത വിഡ്ഢികൾക്ക് ഈ വ്യക്തിത്വം ഇല്ലാത്തവർ പൊതുവെ ദൈവത്തിന്റെ അവതാരങ്ങളായി സ്വയം അവതരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവരെ ദൈവമായിട്ട് പൂജിക്കുകയും ഞങ്ങളുടെ ദൈവമാണെന്ന് കാണുന്നു. അല്ലെ, ഒന്നും അറിയാത്തവർ ഇതങ്ങ് കണ്ട് വിശ്വസിക്കാണ്. അത്തരം വിഡ്ഢികൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് അജ്ഞരേക്കാൾ അപകടകരമാണ്. ശ്രീല പ്രഭുപാദരുടെ മാനസികാവസ്ഥയും ദൗത്യവും. മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും അപകടകരമായ ഘടകങ്ങളാണ് ഈ തെമ്മാടികൾ. പ്രഭുപാദർ എപ്പോഴും റാസ്കൽസ് എന്നാണ് പറയുന്നത്. ഭരണകൂട നിയമത്തിന്റെ ശിക്ഷയിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നു. എന്നിരുന്നാലും മതപ്രചാരകരുടെ വേഷത്തിൽ അസൂയാലുക്കളായ പിശാചുക്കളെ നരകത്തിന്റെ ഇരുണ്ട മേഖലയിലേക്ക് വലിച്ചെറിയുമെന്ന് ഗീതയിൽ വ്യക്തമായി പ്രഖ്യാപിച്ച പരമോന്നത നിയമത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഭഗവത്ഗീത ലെക്ചറിൽ ശ്രീല പ്രഭുപാദർ പറഞ്ഞതാണ്. ഈ കപട മതവിശ്വാസികൾ അവരുടെ ആത്മീയ ഗുരു വ്യവഹാരം പൂർത്തിയാക്കിയ ശേഷം പ്രപഞ്ചത്തിലെ ഏറ്റവും അരോചകമായ സ്ഥലത്തേക്ക് പോകുമെന്ന് ശ്രീ ഈശോപനിഷത്ത് സ്ഥിരീകരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ 12ാമത്തെ മന്ത്രം. 12 മന്ത്രം ഇച്ചിരി കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് 13 എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പൊ നാളെ നമുക്ക് 13 നോക്കാം കേട്ടോ. 13 വലുതാണെന്ന് പറഞ്ഞു. അതും വലുതാണല്ലേ? അപ്പൊ അത് നമുക്ക് പകുതി എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ശരിക്കും അല്ലെ, പ്രഭുപാദർ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരു കൺഫ്യൂഷനിലായിരുന്നു. ആരെ ആരാധിക്കും? ഒരുപാട് ദേവീദേവന്മാർ എല്ലാരെയും ആരാധിച്ച് സത്യം എന്താണെന്ന് നമ്മൾ എവിടെ പോകുമെന്നും അറിയില്ലായിരുന്നു. നമ്മളൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പൊ പ്രഭുപാദർ നമുക്ക് ഡയറക്റ്റ് എന്താണ് വർഷിപ്പ് പറഞ്ഞു തന്നു. പരമദിവ്യോത്തമ പുരുഷൻ എല്ലാം നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഭഗവാൻ കൃഷ്ണനോട് ചോദിക്കാം. അല്ലെ, വേരിൽ വെള്ളം ഒഴിക്കുക. ബാക്കി ദേവന്മാരെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മരത്തിന്റെ ഇലയും പൂവിലും കായലും ഒക്കെ വെള്ളം ഒഴിക്കുന്ന പോലെ ആവും. അപ്പൊ ഭഗവാന് നമ്മളെ രക്ഷിക്കും. മറ്റ് ദേവീദേവന്മാരെ കാണുകയോ നമുക്ക് ഗണപതി ഹോമം ചെയ്യുകയോ ഒന്നും വേണ്ട. ചാൻഡ് ഹരേ കൃഷ്ണ. അതാണ് പ്രഭാത നമുക്ക് തന്ന ഉപദേശം. ഒരു ശ്ലോകം പറഞ്ഞില്ലേ മാതാജി? ആകാശപരിതന്തോയ യഥാ ഗച്ഛതി സാഗരെ സർവലോക നമസ്കാരം സർവദേവ നമസ്കാരം കേശവം ഇതി ഗച്ഛതി. കേശവം ഇതി ഗച്ഛതി. യെസ്, കേശവം ഇതി ഗച്ഛതി. അതെ. ഹരേ കൃഷ്ണ.